നോക്കൂ, ഇഫ് ബോട്ട്സ് സ്വിമ്മേഴ്സ് സ്പീഡ് ഇൻ സ്റ്റിൽ വാട്ടർ km/h. ഒരു ബോട്ടിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് സ്റ്റിൽ വാട്ടറിൽ km/h ആണ്. അതുപോലെ തന്നെ റിവർ ഈസ് ഫ്ലോയിങ് വിത്ത് എ സ്പീഡ് ഓഫ് b km/h. റിവർ എന്ന് പറയുന്നത് b km/h വേഗതയിൽ സഞ്ചരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആവറേജ് സ്പീഡ് ഗോയിങ് ടു സർട്ടേൺ പ്ലേസ് ആൻഡ് കമ്മിങ് ബാക്ക് ടു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇസ് ഗിവൺ ബൈ ആവറേജ് സ്പീഡ്. ആ ഒരു സ്ഥലത്തേക്ക് പോയി തിരിച്ച് സ്റ്റാർട്ട് പൊസിഷനിലേക്ക് എത്താനുള്ള ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് a+b × a-b ഡിവൈഡഡ് ബൈ b km/h ആണ് എന്നാണ് പറയുന്നത്. ഇവിടെ നോക്കൂ, രമേഷ് റോസ് ഇൻ എ സ്റ്റിൽ വാട്ടർ വിത്ത് എ സ്പീഡ് ഓഫ് 4.5 km/h. ഇവിടെ നമ്മൾ പറഞ്ഞു നമ്മുടെ സ്വിമ്മറിൻ്റെ അല്ലെങ്കിൽ ബോട്ടിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് km/h ആണെങ്കിൽ ഇവിടെ എ എന്ന് പറയുന്നത് 4.5 ആണ്. ആൻഡ് റിവർ ഈസ് ഫ്ലോയിങ് വിത്ത് എ സ്പീഡ് ഓഫ് b km/h എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കൂ, ആവറേജ് സ്പീഡ് ഓഫ് ദ ഹോൾ ജേർണി ഇഫ് ദ റിവർ ഇസ് ഫ്ലോയിങ് വിത്ത് എ സ്പീഡ് ഓഫ് 1.5 km/h എന്നാണ് പറയുന്നത്. റിവർ ഫ്ലോ ചെയ്യുന്ന സ്പീഡ് എന്ന് പറയുന്നത് 1.5 km/h ആണ്. 1.5 km/h വേഗതയിൽ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? b കിലോമീറ്റർ ആണ്. അപ്പോൾ b എന്ന് പറയുന്നത് എത്രയാണ്? 1.5 km/h ആണ്. അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കൂ, നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? വി നീഡ് ടു ഫൈൻഡ് ദ ആവറേജ് സ്പീഡ് ഓഫ് ദ ഹോൾ ജേർണി. ആവറേജ് സ്പീഡ് ഓഫ് ദ ഹോൾ ജേർണി എന്ന് പറയുന്നത് കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് പറയുന്നത് a+b × a-b ഡിവൈഡഡ് ബൈ b ആണ്. ഇവിടെ a എന്ന് പറയുന്നത് b എന്താണെന്നുള്ളത് ഓൾറെഡി തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ 4.5 പ്ലസ് 1.5 ഇൻറ്റു 4.5 മൈനസ് 1.5 ഡിവൈഡഡ് ബൈ 4.5 എന്ന് നമുക്ക് എഴുതാം അല്ലേ. ശരിക്കും പറഞ്ഞാൽ a-b × a+b എന്ന് പറയുന്നത് a² - b² ആണ്. ഇപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 4.5 + 4.5 + 4.5 1.5 എന്ന് പറയുന്നത് 6 ആണ്. ഇൻറ്റു 4.5 - 1.5 ഇത് 3 കിട്ടും. ഡിവൈഡഡ് ബൈ 4.5 നമുക്ക് എഴുതാൻ സാധിക്കില്ലേ? 6×3 18 18/4.5 എന്ന് ഉത്തരം വരും. അപ്പോൾ അത്ര km/h വേഗതയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി അവിടെ എന്താ പറയണത്? വെൻ ബോട്ട്സ്, അടുത്തൊരു ട്രിക്ക് അവിടെ പറയണത് അല്ലേ. അടുത്ത ട്രിക്ക് എന്താ പറയണത്? വെൻ ബോട്ട്സ് സ്പീഡ് അല്ലെങ്കിൽ സ്വിമ്മറിൻ്റെ സ്പീഡ് ഇൻ സ്റ്റിൽ വാട്ടർ ഈസ് a km/h.